കൈമാറി ഈ ഖാദറിനെ കണ്ടിട്ടറിയും നാട്ടിലത്തെ ഖാദർ എന്നിട്ട് നല്ല നല്ല പോലെ ഞങ്ങളോട് മുണ്ടുന്നു നല്ല പോലെ ഉണ്ട് ಅಥವಾ ಪ್ರಶ್ನವನ್ನು പോയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും നേരോടെ ಬಂದು ಮಂಜೇಶ್ವರದ ಬಟ್ಟಿಪದವಿನಲ್ಲಿ ಅಂಗಡಿಗೆ ನುಗ್ಗಿ ಗುಂಡು ಹಾರಿಸಿ ಪರಾರಿಯಾದ ದುಷ್ಕರ್ಮಿಗಳು. ಕೂದಲೆಳೆ ಅಂತರದಲ್ಲಿ ಪಾರಾದ ಮಾಲಕ. യൂണിറ്റി ഹോസ്പിറ്റൽ 4 പതിറ്റാണ്ട് കാലത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി അത്യാധുനിക സംവിധാനങ്ങളുമായി യൂണിറ്റി ഹോസ്പിറ്റൽ മംഗലാപുരം. ഫോൺ 0824243155. യൂണിറ്റി ഹോസ്പിറ്റൽ. എക്സ്പെക്ട് ലൈഫ്. ಮಂಜೇಶ್ವರ ಇಲ್ಲಿಗೆ ಸಮೀಪದ ಬಟ್ಟಿಪದವು ಎಂಬಲ್ಲಿ ಸುಹೈಬ್ ಎಂಬವರ ಮಾಲಕತ್ವದ ಅಂಗಡಿಗೆ ಇಬ್ಬರು ದುಷ್ಕರ್ಮಿಗಳು ನುಗ್ಗಿ ಗುಂಡು ಹಾರಿಸಿ ಪರಾರಿಯಾಗಿರುವ ಘಟನೆ ವರದಿಯಾಗಿದೆ. ಕುಟುಂಬದ ವಿಚಾರಕ್ಕೆ ಸಂಬಂಧಿಸಿದ ತರ್ಕದ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಈ ಕೃತ್ಯ ಎಸಗಲಾಗಿದೆ ಎಂದು ತಿಳಿದು ಬಂದಿದೆ. ಕುಟುಂಬ ತರ್ಕಕ್ಕೆ ಸಂಬಂಧಿಸಿದ ವಿಷಯವಾಗಿ ಸುಹೈಬ್ ಅವರ ಅಂಗಡಿಗೆ ನುಗ್ಗಿದ ಇಬ್ಬರು ವ್ಯಕ್ತಿಗಳು ಮಾಲಕನನ್ನ ಬೆದರಿಸಿ ಅಂಗಡಿ ಒಳಗೆ ಗುಂಡು ಹಾರಿಸಿದ್ದಾರೆ. ಈ ಅನಿರೀಕ್ಷಿತ ದಾಳಿಯಲ್ಲಿ ಅಂಗಡಿ ಮಾಲೀಕ ಸುಹೈಬ್ ಅವರು ಕೂದಲೆಳೆ ಅಂತರದಲ್ಲಿ ಪ್ರಾಣಾಪಾಯದಿಂದ ಪಾರಾಗಿದ್ದಾರೆ ಎಂದು ಪ್ರಾಥಮಿಕ ಮಾಹಿತಿಯಿಂದ ತಿಳಿದು ಬಂದಿದೆ. പീഡലില്ലായി. എൻ്റെ മോന് മാത്രം പീഡലുണ്ടായി. എൻ്റെ മാപ്പിള മുറത്തണക്ക് പോയിട്ടുണ്ടായി സെലൂണിലേക്ക്. അപ്പോഴേക്കാകുമ്പോൾ ഒരു കാറ് വന്നിട്ട് നിന്ന് അതിന് റൈമ് കീഞ്ഞിട്ട് പിന്നെ എൻ്റെ മോൻ്റെ മുട്ടയ്ക്ക് മുസുണ്ടിലേക്ക് ഒന്ന് തച്ച് എന്നിട്ടാകുമ്പോഴേക്ക് കാതറ് പുറത്ത് കീഞ്ഞിട്ട് റിവൈവ് എടുത്തിട്ട് ഷൂട്ടാക്കി. ഫസ്റ്റ് ഷൂട്ട് മേലൊക്കെ ആക്കി വയ്യ ഒൻ്റെ മേലെ തോക്ക് പിടിച്ചിട്ട് ഓനെ ചവിട്ടിട്ട് തച്ചിട്ടിട്ട് ഇതെല്ലാം ആക്കിക്കുന്നുള്ളത് എൻ്റെ മരിയോന് അബൂബക്കർ സിദ്ദീഖ്. ഈ റൈമുനെ കൊണ്ടും ഈ ഖാദറിനെ കൊണ്ടും പിന്നെ ഒരാളുണ്ടായി, അയാളെ പേര് എനിക്ക് അറിയില്ല. ഓറെ കൊണ്ട് ഇതെല്ലാം ആക്കിക്കുന്നുള്ളത് എൻ്റെ മരിയാണ് സിദ്ദീഖ്. ഈ സിദ്ദീഖിനോട് ഞങ്ങളോടുള്ള പക എന്ത് അല്ല എന്ത് ദേഷ്യം എന്ത് എനിക്കറിയില്ല. ഒരു മാസം മുമ്പ് എൻ്റെ എപ്പോഴും ഒരു കഞ്ചാവ് വലിച്ചിട്ട് കള്ളു കുടിച്ചിട്ട് വന്നിട്ട് എൻ്റെ മോളെ താക്കും ഓക്കെ ഉണ്ടോണ്ടായി. അതിൻ്റെ അടുത്ത് പിന്നെ ഒരു 25 ദിവസം മുമ്പ് ഞാൻ ഓനോട് ഇങ്ങനെ തച്ചിട്ടാകുമ്പോഴേക്ക് ഞാൻ പോയിട്ട് ഓനൊരു പേടിപ്പിച്ചിട്ട് ഒന്ന് ഞാൻ തച്ചിന് വന്നു. അവനെ തച്ചിട്ട് ഞാൻ ഓനോട് ചെല്ലി നേരെ നിൽക്കുന്നെങ്കിൽ നിൽക്ക്, ഇല്ല നിന്നെ വിടുകാടാക്കിയിട്ട് വിട്ടു തീർത്തರು. ഇനി ഇങ്ങനെ നിന്നിട്ട് ಫಲವಿಲ್ಲ. ಘಟನೆ ಬಗ್ಗೆ ಮಾಹಿತಿ ಲಭಿಸುತ್ತಿದ್ದಂತೆ ಮಂಜೇಶ್ವರ ಪೊಲೀಸರು ತಕ್ಷಣ ಸ್ಥಳಕ್ಕೆ ಧಾವಿಸಿ ಪರಿಶೀಲನೆ ನಡೆಸಿದ್ದಾರೆ ಹಾಗೂ ಆರೋಪಿಗಳ ಪತ್ತೆಗಾಗಿ ಮಾಹಿತಿ ಕಲೆ ಹಾಕುತ್ತಿದ್ದಾರೆ. ಆರೋಪಿಗಳ ಬಗ್ಗೆ ಲಭ್ಯವಿರುವ ಪ್ರಾಥಮಿಕ ಮಾಹಿತಿಯ ಪ್ರಕಾರ ಇಬ್ಬರು ದುಷ್ಕರ್ಮಿಗಳಲ್ಲಿ ಒಬ್ಬನು ಹಲವಾರು ಕ್ರಿಮಿನಲ್ ಪ್ರಕರಣಗಳನ್ನು ಎದುರಿಸುತ್ತಿರುವ ಹಾಗೂ ಕಾಪಾ ಕಾಯ್ದೆಯಡಿ ಆರೋಪಿಯಾಗಿರುವ ವ್ಯಕ್ತಿಯಾಗಿದ್ದಾನೆ. ಇನ್ನೊಬ್ಬಾತ ಕೂಡ ಸ್ಥಳೀಯನೇ ಎಂಬ ಮಾಹಿತಿ ಲಭ್ಯವಾಗಿದೆ. ಪೊಲೀಸರ ಸಂಪೂರ್ಣ ತನಿಖೆಯ ಬಳಿಕವಷ್ಟೇ ಈ ಘಟನೆಗೆ ಸಂಬಂಧಿಸಿದ ಹೆಚ್ಚಿನ ಹಾಗೂ ನಿಖರವಾದ ವಿವರಗಳು ಹೊರಬರಲಿದೆ.